3 നേരം നല്ല ശുഭശീലായിട്ട് തിന്നാൻ തന്നിരുന്നില്ലേ ഇട്ടുകൊടുക്കണ വസ്ത്രം ഒരു പെരുന്നാള് വിഷു ഓണം ഇവിടെ നിന്ന് പരിചി ഒഴിവാക്കിയിരുന്ന എന്റെ മക്കൾക്കാണെങ്കിൽ ഞാൻ തുണിപ്പാടി തന്നില്ലേ എന്താ ശരിയല്ല മാവാ ശരിയല്ലെന്ന് എടോ ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയണോ ശരിയാ പിന്നെന്താ പ്രശ്നം ആ മകന് കൊണ്ടു കൊടുക്കുമ്പോ എന്തുകൊണ്ട് ഇയാളുടെ മക്കള് തിന്നുന്നുണ്ടോ എന്ന് ചോദിക്കുന്നില്ല. പുറം മാത്രം നന്നായിരുന്നാ പോരാ, അകം കൂടെ നന്നായിരിക്കണം. എന്താണ് ഓൻ കൊടുക്കാത്ത എന്താ മറ്റോന്റെ കിട്ടുക? അന്ന് തിരിച്ച് ഞാൻ ചോദിക്കും എന്നിൽ നിന്ന് കിട്ടാത്ത എന്താ നിങ്ങൾക്ക് അങ്ങനെ പലതും എന്റെ കിട്ടാത്ത ഞാൻ പുറത്തു പോയിട്ട് മേടിച്ചിട്ടുണ്ട്. അതൊന്ന് പന്നോട് വാപ്പാട് മക്കള് ഒരു ഷവർമ്മയ്ക്ക് പറഞ്ഞിട്ട് 1 മാസം കഴിഞ്ഞിട്ട് ഒരു ഷവർമ്മ മേടിച്ചു കൊടുക്കാത്ത വാപ്പാനെ മക്കൾ എങ്ങനെ സ്നേഹിക്കും? ആ കുട്ടിക്ക് കൊണ്ടേ കൊടുക്കണ്ട, ആ ഭാര്യക്ക് കൊടുക്കണ്ട, ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ മുറയ്ക്കാൻ അറിയണേ? മസില് മാത്രമേ ഉള്ളൂ, ബ്രെയിൻ ഇല്ലാന്ന് തോന്നുന്നു. മണ്ടൻകുണ്ടയാ. ഒരു പെണ്ണിനോട് സമീപിക്കും, അത് എങ്ങനെ സമീപിക്കണം എന്ന് ഇയാൾ ചിന്തിക്കണം. കള്ളു കുടിച്ചിട്ട് വരുന്നതും കള്ളു കുടിക്കാതെ വരുന്നതും തമ്മിൽ രണ്ട് വ്യത്യാസമാണ്. സ്വന്തം ഭാര്യ വീട്ടിലുള്ളപ്പോ നാനുണ്ടോ നിനക്ക്? ഇയാളുടെ പെങ്ങളി എന്നോട് സംസാരിക്കാറുണ്ട്. ഇപ്പൊ അയാളുടെ പെങ്ങളാണ് എനിക്ക് ഈ വിവരങ്ങൾ തരില്ല. ഞാൻ എനിക്കെന്താ റെസ്റ്റ് വേണ്ടേ? എനിക്കൊരു അസുഖമായി കഴിഞ്ഞ് നോക്കാൻ ആള് വേണ്ടേ? വളരെ മോശമായി പോയി. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്ക് എനിക്ക് മറുപടിയില്ല. എവനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തറവാട്ട് മഹിമ എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതൊന്നും ഇവന്റെ പടിവാളന്റെ 5 അയലോത്ര പോയിട്ട്. ചിക്കനായി ഷവർമ വേണം, ഷവർമായി ചുട്ട കോഴി വേണം, ചുട്ട കോഴി. ഇത് ഞാൻ നയിക്കണതാ. എന്റെ പേര് ദിവസം 4 പേരുടെ അടുത്ത് പറഞ്ഞ് എന്നെ നാട്ടിച്ചില്ല, ഉറങ്ങാല. എന്റെ മൊബൈലിൽ നിന്നും ഞാനിപ്പോ കല്യാണം കഴിച്ച ഭാര്യ വിദഗ്ധമായിട്ട് ഇയാളെ നമ്പർ എടുത്തു. വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ. ഞാൻ പോകുന്നു. ബൈ.